എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു മെക്സിക്കൻ ഡിഷാണ് കേസഡിയ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കനും അതേപോലെ ചീസും ഒക്കെ വെച്ചിട്ടുള്ള ഒരു കേസഡിയാണ്. ഇതെൻ്റെ ചേച്ചിയുടെ മോള് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഇത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, അതേപോലെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. 350 ഗ്രാം ചിക്കൻ ബ്രസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ചിക്കൻ ബ്രസ്റ്റ് ഇങ്ങനെ സ്ലാൻഡിങ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. സ്ലാൻഡിങ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ചിക്കൻ ബ്രസ്റ്റ് കുറച്ചും കൂടി ജ്യൂസി ആയിട്ട് കിട്ടും. പിന്നീട് ആ ഓരോ പീസും നീളത്തിൽ, കനം കുറച്ച് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ കട്ട് ചെയ്ത ചിക്കൻ ബ്രസ്റ്റിൻ്റെ പീസെല്ലാം ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. ഒറിഗാനോ 1/4 ടീസ്പൂൺ, ഒനിയൻ പൗഡറാണ് 1 ടീസ്പൂൺ, ഗാർലിക് പൗഡർ 1 ടീസ്പൂൺ. രണ്ടും 1 ടീസ്പൂൺ വീതമാണ് ചേർത്തിരിക്കുന്നത്. പാപ്രിക്ക പൗഡറാണ്, അത് 1 ടീസ്പൂൺ. ഉപ്പ് ആവശ്യത്തിന്, 2 നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് നാരങ്ങനീര്, 1 സ്പൂൺ 1.5 ടീസ്പൂണിൻ്റെ അടുത്തുള്ള നാരങ്ങനീര് മതി. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വയ്ക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണം. ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ആ ഓയിലുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയ ശേഷം അടച്ചു വെച്ച് ഒന്ന് വേവിക്കണം. ഇപ്പോൾ 2-3 പ്രാവശ്യം ഞാൻ ഇങ്ങനെ അടപ്പ് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചിക്കനിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിങ്ങനെ ഇളക്കി അതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അങ്ങനെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിക്കണം. ഞാൻ ഓയിലിലേക്ക് 1 സവാള നീളത്തിലരിഞ്ഞത് ഞാനിപ്പോൾ ഇട്ടു. പിന്നീട് ക്യാപ്സിക്കം അരിഞ്ഞത് 1 കപ്പ്, അതും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അതിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി 1/4 ടീസ്പൂണിൻ്റെ ഒക്കെ പകുതി ചേർത്താൽ മതി. പിന്നീട് കുറച്ച് ഉപ്പ്, അതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി തീ ഓഫ് ചെയ്യുക. ഞാൻ ഒത്തിരി നേരം ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ടോർട്ടില്ലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ടോർട്ടില്ല എടുത്ത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും ടോർട്ടില്ല. അത് ഒരെണ്ണം എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചീസ് ഇട്ടിട്ടുണ്ട്. മൊസറല്ല അല്ലെങ്കിൽ ചേദർ, ഏതെങ്കിലും ഒന്ന് മതി. പിന്നീട് ആ ചീസിൻ്റെ മുകളിൽ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചാൽ ചിക്കൻ എടുത്തിട്ടു.
പിന്നീട് ക്യാപ്സിക്കം സവാളയും വഴറ്റിയതാണ്, അതും കുറച്ചിട്ടു. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ചൊരു ആലപ്പീനോ, അതും ആ ഒരു എരിവും പുളിയെല്ലാം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നീട് അതിൻ്റെ മുകളിൽ കുറച്ച് ചീസും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നല്ലതുപോലെ അതങ്ങ് നടുവ് വെച്ചിട്ടങ്ങ് മടക്കണം. ഇത് പാൻ ചൂടാക്കി പാനിലേക്ക് എടുത്ത് വയ്ക്കാം. പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വേണം ഇതെടുത്ത് വയ്ക്കാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ ക്രിസ്പി ആവും. അപ്പോൾ ഞാൻ കുറച്ച് അധികം ക്രിസ്പി ആക്കി എടുക്കുന്നില്ല, അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഒരു സൈഡൊന്നും മുരിഞ്ഞ് കഴിയുമ്പോൾ മറിച്ചിടാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ 2 സൈഡ് മുരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി ഇത് പ്ലേറ്റിലേക്ക് എടുക്കുകയാണ്. ഇനി അതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ ചീസ് കേസരിയ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഡിപ്പ് എന്ന് പറയുന്നത് സാൽസയും അതേപോലെ തന്നെ അവോക്കാഡോ സാലഡുമാണ്. അവോക്കാഡോ സാലഡിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ഇട്ടിട്ടുണ്ട്. സാൽസയുടെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. സാൽസയുടെയും അവോക്കാഡോ സാലഡിൻ്റെയൊക്കെ പുളിയും എരിവും എല്ലാം കൂടെ വരുമ്പോൾ ഇത് അതിൻ്റെ ഡിപ്പ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.